വെൽക്കം ടു രമ്യാസ് എഡ്യൂ വേൾഡ്. ഇന്ന് നമ്മൾ മിറർ ഇക്വേഷൻസിനെ കുറിച്ചിട്ടാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ മിറർ ഇക്വേഷൻ എന്ന് പറയുന്നത് ഇപ്പോൾ നമുക്ക് നമ്മുടെ കയ്യിൽ കിട്ടുന്ന എല്ലാ മിറേഴ്സിൻ്റെയും ഫോക്കസ് എവിടെയാണെന്നോ ഫോക്കൽ ഡിസ്റ്റൻസ് നമുക്ക് അറിയില്ല, അല്ലെ, ഫോക്കൽ ലെങ്ത് എന്നാണ് പറയുന്നത്. അത് നമുക്ക് അറിയില്ല എവിടെയാണ് ആ മിററിൻ്റെ ഫോക്കസ് എന്ന്. പക്ഷേ നമുക്ക് ആ ഓബ്ജക്റ്റ് എവിടെയാണ് വെച്ചതെന്ന് കൃത്യമായിട്ട് അറിയാം. മിററിൽ നിന്നും എത്ര ഡിസ്റ്റൻസിലാണ് നമുക്ക് ഇമേജ് ഫോം ചെയ്ത് എന്നതൊക്കെ കൃത്യമായിട്ട് അറിയാമെങ്കിൽ അതുപയോഗിച്ചിട്ട് തന്നിരിക്കുന്ന മിററിൻ്റെ ഫോക്കസ് എവിടെയാണെന്ന് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അതിന് നമ്മൾ യൂസ് ചെയ്യുന്ന ഇക്വേഷനാണ് നമ്മുടെ മിറർ ഇക്വേഷൻ എന്ന് പറയുന്നത്. ഇനി അത് തന്നെ നമ്മൾ ആദ്യം നമ്മൾ വേറൊരു രീതിയിൽ പഠിച്ചിട്ടാണ് നമ്മൾ മിറർ ഇക്വേഷനിലേക്ക് എത്തുന്നത്. ഇവിടെ നമ്മൾ ഒരു കോൺകേവ് മിറർ എടുത്തിട്ടുണ്ട്. അതിൻ്റെ എന്താ ഫോക്കസ് എവിടെയാണെന്നൊന്നും അറിയില്ല. പക്ഷേ ഞാൻ ഇവിടെ ഒരു ഓബ്ജക്റ്റ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഓബ്ജക്റ്റ് ഇവിടെ വെച്ചു, ആ ഓബ്ജക്റ്റും മിററും തമ്മിലുള്ള ഡിസ്റ്റൻസ് മെഷർ ചെയ്തു. യു ആണ് ഓബ്ജക്റ്റും മിററും തമ്മിലുള്ള ഡിസ്റ്റൻസ്. ഇനി എനിക്ക് കിട്ടിയ ഇമേജ് ഇത് ഇവിടെ ആയിട്ടാണ് കിട്ടിയത്. ഞാനപ്പോൾ ആ ഇമേജ് കിട്ടിയ പൊസിഷനും മിററും തമ്മിലുള്ള ഡിസ്റ്റൻസ് മെഷർ ചെയ്തു. അത് ഞാൻ വി എന്ന് മാർക്ക് ചെയ്തു. ഓർക്കുക, യു എന്ന് പറയുന്നത് ഓബ്ജക്റ്റും മിററും നമ്മുടെ ഓബ്ജക്റ്റും നമ്മുടെ മിററും തമ്മിലുള്ള ഡിസ്റ്റൻസും, വി എന്ന് പറയുന്നത് ഇമേജും മിററും തമ്മിലുള്ള ഡിസ്റ്റൻസ്. എങ്കിൽ ഫോക്കൽ ലെങ്ത്, ആ ഫോക്കസും നമ്മുടെ മിററും തമ്മിലുള്ള ഡിസ്റ്റൻസ് കണ്ടുപിടിക്കാനുള്ള ഫോക്കൽ ലെങ്ത് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷനാണ് എഫ് ഈസ് ഈക്വൽ ടു യു വി ബൈ യു പ്ലസ് വി. എഫ് ഈസ് ഈക്വൽ ടു യു വി ബൈ യു പ്ലസ് വി. അപ്പോൾ യുവും വിയും അറിയാമെങ്കിൽ ഈ ഇക്വേഷൻ യൂസ് ചെയ്തിട്ട് നമുക്ക് ആ ഫോക്കൽ ലെങ്ത് കണ്ടുപിടിക്കാനായിട്ട് പറ്റും. ഇനി നമുക്ക് ഫോക്കൽ ലെങ്ത് അറിയാം, എന്താ ഇമേജ് എവിടെ വെച്ചതാണെന്ന് അറിയാം, എവിടെയാണ് സോറി ഓബ്ജക്റ്റ് എവിടെ വെച്ചു എന്ന് നമുക്കറിയാം, ഇമേജ് എവിടെയാണ് ഫോം ചെയ്യുന്നതെന്ന് അറിയില്ല. അത് കണ്ടുപിടിക്കാനും നമുക്ക് ഈ സെയിം ഇക്വേഷൻ തന്നെ യൂസ് ചെയ്യാം. ഒന്നുകിൽ ഈ ഇക്വേഷനകത്ത് സബ്സ്റ്റിറ്റ്യൂഷൻ ചെയ്തിട്ട് ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ഒക്കെ ചെയ്ത് മാറ്റി തിരിച്ചെടുക്കുക, അല്ല എങ്കിൽ ഇപ്പോഴേ നമുക്ക് ഈ ഇക്വേഷൻ ഒന്ന് മാറ്റി യുവും വിയും കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ നമുക്കൊന്ന് കണ്ടുപിടിച്ച് നോക്കാം. ആദ്യം ഇവിടെ നിന്ന് ക്രോസ് ചെയ്യുക എഫ് ഇൻറ്റു യു വി, യു പ്ലസ് വി, എഫിൻ്റെ അടുക്കലേക്ക് യു പ്ലസ് വിയെ കൊണ്ടുപോവുക. എഫ് ഇൻറ്റു യു പ്ലസ് വി ഈസ് ഈക്വൽ ടു റൈറ്റ് സൈഡിൽ നമുക്കിനി യു വി മാത്രമേ ഉണ്ടാവത്തുള്ളൂ, യു വി. ദെൻ ഇനി ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുക, യു എഫ് പ്ലസ് വി എഫ് വിച്ച് ഈസ് ഈക്വൽ ടു യു വി. ഇനി അടുത്ത സ്റ്റെപ്പിൽ ചെയ്യാൻ പോകുന്നത് ഈ യു എഫിനെ ഞാൻ ഇവിടെ നിന്ന് അങ്ങോട്ട് കൊണ്ടുപോയി, ബാക്കി ഇവിടെ വി എഫ് മാത്രമേ ഉള്ളൂ. വി എഫ് ഈസ് ഈക്വൽ ടു യു വി മൈനസ് യു എഫ്. രണ്ട് ടേമിലും യു കോമൺ ആണ്, നമുക്ക് പുറത്തെഴുതാം. ഇവിടെ നിന്ന് യു എഴുതി കഴിഞ്ഞാൽ ബാക്കി ഇനി വി മാത്രമേ ഉള്ളൂ, ഇവിടെ യു എഴുതി കഴിഞ്ഞാൽ ബാക്കി എഫ് മാത്രമേ വരുന്നുള്ളൂ. ദാഫോ വി എഫ് ഈസ് ഈക്വൽ ടു യു ഇൻറ്റു വി മൈനസ് എഫ്. ഇനി ഇവിടെ നിന്ന് വി ഈസ് ഈക്വൽ ടു സോറി നമുക്ക് ഇവിടെ നിന്ന് എടുക്കാം അല്ലെ, യു ഈസ് ഈക്വൽ ടു ഇവിടെ നിന്നുള്ള വി മൈനസ് എഫിനെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് ക്രോസ് ചെയ്യുക. ദാറ്റ് ഈസ് യു ഈസ് ഈക്വൽ ടു വി എഫ് ഡിവൈഡഡ് ബൈ വി മൈനസ് എഫ്. ഇതേപോലെ നമുക്ക് വി കണ്ടുപിടിക്കാനുള്ള ഇക്വേഷനും എഴുതാം. അപ്പോൾ വി വി ആണ് വേണ്ടതെങ്കിൽ യു എഫ് ഡിവൈഡഡ് ബൈ യു മൈനസ് എഫ്. ഇക്വേഷൻ വളരെ സിമ്പിളാണ്, യു വേണം അപ്പോൾ വി നമ്മുടെ കയ്യിൽ ഉണ്ടാവും. അപ്പോൾ യു ഈസ് ഈക്വൽ ടു വി എഫ് ബൈ വി മൈനസ് എഫ്. ദെൻ യു ഈസ് വി ഈസ് ഈക്വൽ ടു വി ആണ് വേണ്ടതെങ്കിൽ യു നമ്മുടെ കയ്യിൽ ഉണ്ടാവും, യു എഫ് ഡിവൈഡഡ് ബൈ യു മൈനസ് എഫ് ആണ്. അപ്പോൾ എഫ് ഈസ് ഈക്വൽ ടു യു വി ഡിവൈഡഡ് ബൈ യു പ്ലസ് വി. യു ഈസ് ഈക്വൽ ടു വി എഫ് ബൈ വി മൈനസ് എഫ്. വി ഈസ് ഈക്വൽ ടു യു എഫ് ബൈ യു മൈനസ് എഫ്. ഇതാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഇനി അടുത്ത് നമുക്ക് ചെയ്യാനുള്ളത് ഇതിനെ നമ്മൾ വേറൊരു രീതിയിൽ മാറ്റിയാണ് നമ്മൾ മിറർ ഇക്വേഷൻ എന്ന് പറഞ്ഞ ഒരു ഇക്വേഷനാക്കി മാറ്റി എഴുതാൻ പോകുന്നത്. അതൊന്നുമില്ല, നമ്മൾ ഈ ക്രോസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഏതാണ് യു പ്ലസ് വി, അതിനെ നമ്മൾ ഓപ്പൺ ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്ത് യു എഫ് പ്ലസ് വി എഫ് ഈസ് ഈക്വൽ ടു യു വി എഴുതിയിട്ടുണ്ട്. അതിൽ ഓരോ ടേമിനെയും നമ്മൾ യു വി എഫ് ഇത് കൊണ്ടിട്ട് മൾട്ടിപ്ലൈ ഡിവൈഡ് ചെയ്യുക, യു വി എഫ് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ ഇവിടെ എന്ത് വരും, യു എഫ് ബൈ യു വി എഫ്, വി എഫ് ബൈ യു വി എഫ്, യു വി ഡിവൈഡഡ് ബൈ യു ഇ യു വി എഫ് എന്ന് വരും. അതിനകത്ത് നിന്ന് യുയും എഫും ക്യാൻസൽ ചെയ്ത് പോവാം. ഇവിടെ ഈ ടേമിൽ യു പോയി എഫ് പോയി കഴിഞ്ഞാൽ ബാക്കി വരിക വി ആണ് അല്ലേ. മേളിൽ വണ്ണും വരും, ഡിനോമിനേറ്ററിൽ വിയും വരും. ദാറ്റ് ഈസ് വൺ ബൈ വി. ഇനി ഇവിടെ നമ്മൾ വിയും എഫും ഉണ്ട്, അത് ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിനി വൺ ബൈ യു അവിടെ ഉണ്ടാവും. ഇവിടെ നമുക്ക് യു വി യു വി ആണ് ക്യാൻസൽ ചെയ്ത് കളയേണ്ടത്. അപ്പോൾ ബാക്കി അവിടെ വൺ ആൻഡ് എഫ് ഉണ്ട്, വൺ ബൈ എഫ് ഉണ്ട്. അപ്പോൾ നോക്കിക്കേ, വൺ ബൈ വി
plus 1 by u which is equal to 1 by f. ഇതിനെ അറേഞ്ച് ചെയ്ത് എഴുതി കഴിഞ്ഞാൽ 1 by f is equal to 1 by u plus 1 by v. ഈ ഇക്വേഷനെയാണ് നമ്മൾ മിറർ ഇക്വേഷൻ എന്ന് പറയുക. ഈ ഇക്വേഷൻസ് ഒക്കെ നമ്മൾ കിട്ടിയത് f is equal to focal length കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ that is uv by u plus v. അപ്പോൾ ഈ ഇക്വേഷൻ അറിയാമെങ്കിൽ നമുക്ക് v കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ u കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ നമ്മുടെ മിറർ ഇക്വേഷൻ ഈ മൂന്ന് ഇക്വേഷൻസ് നമുക്ക് അതിൽ നിന്നും കണ്ടുപിടിക്കാനായിട്ട് പറ്റും. ഇനി നമ്മളിപ്പോൾ യു വി എഫ് എന്ന് വെറുതെ ഇട്ടിട്ടേ ഉള്ളൂ. പക്ഷേ ഇതിനൊക്കെ സിമ്പൽ സൈൻസ് ഉണ്ട്. സൈൻ മീൻസ് കാർട്ടീഷ്യൻ സിസ്റ്റം അനുസരിച്ചിട്ട് നമ്മളിതിന് സിമ്പൽ കൊടുക്കുന്നുണ്ട്. പോസിറ്റീവ് വാല്യൂസ് ആയിട്ട് നെഗറ്റീവ് വാല്യൂസ് ആയിട്ടും. ഇപ്പോൾ പോസിറ്റീവും നെഗറ്റീവും നമ്മൾ തിരിച്ചറിയാൻ നമ്മൾ ഉപയോഗിക്കുന്നത് അത് ലെഫ്റ്റ് സൈഡിലേക്കാണോ റൈറ്റ് സൈഡിലേക്കാണോ മേളിലോട്ടാണോ താഴോട്ടാണോ എന്നൊക്കെ മനസ്സിലാക്കാൻ നമുക്ക് ഇത് ഉപയോഗിക്കാം. ഫോർ എക്സാമ്പിൾ നമ്മൾ ഇവിടുന്ന് കണ്ടുപിടിക്കുന്ന യു എന്ന് പറയുന്ന ഡിസ്റ്റൻസ്, യു എന്ന് പറഞ്ഞാൽ എന്താണ്, ഓബ്ജക്റ്റും നമ്മുടെ മിററും തമ്മിലുള്ള ഡിസ്റ്റൻസ്. അത് പോസിറ്റീവ് ആണെങ്കിൽ നമുക്ക് ആ യു എവിടെയാണ് നമ്മുടെ ഓബ്ജക്റ്റ് വെച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാവാം. അത് നെഗറ്റീവ് ആണെങ്കിൽ ഓബ്ജക്റ്റിന്റെ പൊസിഷൻ അതിനനുസരിച്ച് എവിടെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ നമുക്ക് നോക്കാം എവിടെയൊക്കെയാ പോസിറ്റീവ് ആരൊക്കെയാ നെഗറ്റീവ് എന്നൊക്കെ നമുക്ക് നോക്കാം. ഇവിടെ തന്നെ നമ്മൾ എടുക്കുന്നത് ഈ നമ്മൾ ആദ്യം വരച്ച പ്രിൻസിപ്പൽ ആക്സിസ് അത് എക്സ് ആക്സിസ് ആയിട്ട് കൺസിഡർ ചെയ്യാം. ദെൻ ഇനി നമുക്കിവിടെ ഈ പിയുടെ അവിടെ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ ഒരു വൈ ആക്സിസും കൂടിയിട്ട് വരയ്ക്കാം. നമ്മുടെ സാധാരണ നമ്മൾ വരയ്ക്കുന്ന പോലെ എക്സ് ആക്സിസും വൈ ആക്സിസും. ദെൻ ഇവിടെ നമ്മുടെ എക്സ് ആക്സിസും വൈ ആക്സിസും കൂട്ടിമുട്ടുന്ന പോയിന്റിനെ നമ്മൾ ഒറിജിനൽ എന്നാണല്ലോ പറയുന്നത്. കോർഡിനേറ്റ്സ് 0 0, ഇവിടെയും അതുപോലെ 0 0 ആക്കി എടുക്കുക. ദെൻ നമ്മൾ ഗ്രാഫില് റൈറ്റ് സൈഡിലേക്ക് നമ്മൾ പോസിറ്റീവ് എടുക്കും, ലെഫ്റ്റ് സൈഡിലേക്ക് നെഗറ്റീവ് എടുക്കും അല്ലെ എക്സ് ആക്സിസിൽ. അതേപോലെ ഇവിടെ നിന്ന് റൈറ്റിലേക്ക് ഇവിടെ വരുന്ന എക്സിൽ വരുന്ന പ്രിൻസിപ്പൽ ആക്സിസിൽ വരുന്ന എല്ലാ ഡിസ്റ്റൻസിനെയും നമുക്ക് പോസിറ്റീവ് ആയിട്ട് എടുക്കാം. ഇവിടെ നിന്ന് ലെഫ്റ്റ് സൈഡിലേക്ക് വരുന്ന എല്ലാ ഡിസ്റ്റൻസിനെയും നമുക്ക് നെഗറ്റീവ് ആയിട്ടാണ് എടുക്കേണ്ടത്. അപ്പൊ അങ്ങനെ പറഞ്ഞാൽ ഈ കേസിൽ ലെഫ്റ്റ് സൈഡിലേക്കാണ് നമ്മൾ ഇവിടെ ഒറിജിനലിൽ നിന്ന് നമ്മൾ ലെഫ്റ്റിലേക്കാണ് ഒബ്ജക്റ്റിലേക്കുള്ള ഡിസ്റ്റൻസ് യു മെഷർ ചെയ്യുന്നത്. അപ്പോൾ യു എന്തായാലും നെഗറ്റീവ് ആയിരിക്കും. അതുപോലെ വി എന്ന് പറയുന്നത് നമ്മൾ ലെഫ്റ്റിലാണ് നമ്മുടെ ഇമേജ് ഫോം ചെയ്തിരിക്കുന്നത്. അപ്പോൾ വി മെഷർ ചെയ്യുമ്പോഴും നമുക്ക് ലെഫ്റ്റ് സൈഡിലാണ് കിട്ടുന്നത്. അപ്പോൾ വിയും എന്തായിരിക്കും, നെഗറ്റീവ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് ജസ്റ്റ് ഒരു ഐഡിയ കിട്ടി. ഇനിയും രണ്ടാൾക്കാരുണ്ട്, നമ്മുടെ ഒബ്ജക്റ്റും ഇമേജും ഉണ്ട്. ഒബ്ജക്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ദേ നമ്മുടെ ആക്സിസിന് മേളിലാണ് വെക്കുന്നത് അല്ലേ. ദാറ്റ് മീൻസ് ഇവിടെ നിന്ന് മേളിലോട്ടാണ്, ഒറിജിനലിൽ നിന്ന് മുകളിലോട്ട്, ദാറ്റ് ഈസ് വൈ ആക്സിസിലാണ്, പോസിറ്റീവ് ഡയറക്ഷൻ വൈയുടെ പോസിറ്റീവിലോട്ട് മേളിലോട്ടാണ് വരുന്നത്. അപ്പോൾ അവിടെ നമുക്കത് പോസിറ്റീവ് വൈ ആണ്. അപ്പോൾ പോസിറ്റീവ് ആയിട്ട് എടുക്കുക. ആരുടെ ഹൈറ്റ്, നമ്മുടെ ഒബ്ജക്റ്റിൻ്റെ ഹൈറ്റ്, ഹൈറ്റ് ഓഫ് ദി ഒബ്ജക്റ്റ്, എച്ച് ഒ, ഹൈറ്റ് ഓഫ് ദി ഒബ്ജക്റ്റ് പോസിറ്റീവ് ആയിട്ട് എടുക്കുക. അപ്പൊ താഴേക്ക് വരുന്ന ഹൈറ്റിന് എന്തായിരിക്കും, നെഗറ്റീവ് ആയിട്ട് എടുക്കുക അല്ലെ. ഇവിടെ ഇമേജ് വരുന്നുണ്ട്, ഹൈറ്റ് ഓഫ് ദി ഇമേജ് എച്ച് ഐ, അത് ഡൗൺവേർഡ്സ് ആണ്. അതായത് ഇത് നമുക്ക് എക്സ് ആക്സിസ്, ഇത് എക്സ് ഡാഷ് നെഗറ്റീവ് എക്സ് ആക്സിസ്, ഇത് വൈ ആക്സിസ്, ദിസ് ഈസ് വൈ ഡാഷ് നെഗറ്റീവ് വൈ ആക്സിസ് ആണ് വരുന്നത്. അപ്പൊ നമ്മുടെ ഒബ്ജക്റ്റിന്റെ ഹൈറ്റ് പോസിറ്റീവ് ആയിട്ടും എന്താ നമ്മുടെ എന്താ ഇമേജിന്റെ ഹൈറ്റ് താഴേക്കാണ്, അത് നെഗറ്റീവ് ഡയറക്ഷനാണ്. അപ്പോൾ എച്ച് ഐ എന്ന് പറയുന്നത് നെഗറ്റീവ് ആയിട്ട് എടുക്കുക. അപ്പോൾ കൂടുതലായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ ഇവിടെ ഈ ഒരു ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഇവിടുത്തെ ഇങ്ങനെ ഒരു ഫിഗർ കൊടുത്തിട്ടുണ്ട്, കുറേ കാര്യങ്ങൾ ഇതിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഒ ബി എന്ന് പറയുന്ന ഓബ്ജക്റ്റ് ആണ്, ഒ ബിയുടെ ഇമേജ് ആണ് ഐ എം എന്ന് പറഞ്ഞ് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ഓബ്ജക്റ്റിന് 12 സെന്റിമീറ്റർ ഹൈറ്റും ഇമേജിന് 4 സെന്റിമീറ്റർ ഹൈറ്റും ആണുള്ളത്. അതുപോലെ നമ്മുടെ ഒബ്ജക്റ്റ് ഇവിടെ നിന്നിട്ടും 60 സെന്റിമീറ്റർ അകലത്തിലാണ് നമ്മുടെ ഒബ്ജക്റ്റ് വെച്ചിരിക്കുന്നത്. നമ്മുടെ ഇമേജ് ഫോം ചെയ്യുന്നത് ഇവിടെ നിന്നും 20 സെന്റിമീറ്റർ അകലത്തിലാണ് നമ്മുടെ ഇമേജ് ഫോം ചെയ്യുന്നത്. കൂടാണ്ട് കുറച്ച് കാര്യങ്ങളും കൂടി തന്നിട്ടുണ്ട്. നമ്മുടെ ഈ ഫോക്കസ് എന്താണ്, നമ്മുടെ ഫോക്കൽ ലെങ്ത് ഇവിടെ തന്നിട്ടുണ്ട്, അത് 15 സെന്റിമീറ്റർ തരുന്നുണ്ട്. അതുപോലെ തന്നെ പോളിൽ നിന്നും സെന്റർ ഓഫ് കർവേച്ചർ, അത് സെന്ററിലേക്ക്, അതായത് റേഡിയസ് ഓഫ് കർവേച്ചർ സെന്ററിലേക്ക് ഉള്ള ഡിസ്റ്റൻസ് എന്താ 30 സെന്റിമീറ്റർ എന്ന് നമുക്ക് തരുന്നുണ്ട്. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ ഇവിടെ തരുന്നുണ്ട്. ഇനി ഇതിനെ നമുക്ക് പോസിറ്റീവും നെഗറ്റീവും കാർട്ടീഷ്യൻ സിസ്റ്റം അനുസരിച്ചിട്ട് സൈൻ ഉപയോഗിച്ചിട്ട് റെപ്രസെന്റ് ചെയ്ത് നോക്കാം. ഇവിടെ യു എന്ന് വെച്ചാൽ ഓബ്ജക്റ്റും നമ്മുടെ മിററും തമ്മിലുള്ള ഡിസ്റ്റൻസ്, മിററും ഓബ്ജക്റ്റും തമ്മിലുള്ള ഡിസ്റ്റൻസ് ഇവിടെ തന്നിട്ടുണ്ട്, 60 സെന്റിമീറ്റർ തന്നിട്ടുണ്ട്. അപ്പോൾ 60 എഴുതി നമ്മൾ, 60 സെന്റിമീറ്റർ. ദെൻ വി, നമ്മുടെ ഇമേജും മിററും തമ്മിലുള്ള ഡിസ്റ്റൻസ് തന്നിട്ടുണ്ട്, 20 സെന്റിമീറ്റർ. ഇനി അടുത്ത് വരുന്നത് എഫ് ആണ്. ആ ഫോക്കൽ ലെങ്ത് എന്ന് പറയുന്നത് 15 തന്നിട്ടുണ്ട്. ഫോക്കൽ ലെങ്ത് എഫ് ഈസ് ഈക്വൽ ടു 15 സെന്റിമീറ്റർ.
ഇനി വരുന്നത് റേഡിയസ് ഓഫ് കർവേച്ചർ r ആണ് അതായത് നമ്മുടെ ഇവിടെ നിന്ന് സെന്ററിലേക്കുള്ള ഡിസ്റ്റൻസ് ആണ് നമ്മൾ റേഡിയസ് ആക്കി എടുക്കുന്നത് അത് ഇവിടെ മുതൽ ഇവിടെ വരെ ഇവിടെ തന്നിട്ടുണ്ട് 30 സെന്റിമീറ്റർ നമുക്ക് തന്നിട്ടുണ്ട് 30 സെന്റിമീറ്റർ ദെൻ ho ഹൈറ്റ് ഓഫ് ദി ഒബ്ജക്റ്റ് 12 സെന്റിമീറ്റർ ഹൈറ്റ് ഓഫ് ദി ഒബ്ജക്റ്റ് 12 സെന്റിമീറ്റർ ഹൈറ്റ് ഓഫ് ദി ഇമേജ് 4 സെന്റിമീറ്റർ തന്നിട്ടുണ്ട് അപ്പോൾ വാല്യൂസ് നമ്മൾ എഴുതി ഇനി പോസിറ്റീവും നെഗറ്റീവും കൊടുത്തിട്ട് ഒന്ന് എഴുതുക നമുക്ക് അറിയാം നമ്മുടെ ഈ ഒബ്ജക്റ്റ് ഇവിടെ നമ്മുടെ ഒറിജിനലിൽ നിന്നും ലെഫ്റ്റ് സൈഡ് പി നോക്കിയാൽ മതി പി ഒറിജിനൽ ആയിട്ട് എടുത്താൽ മതി ലെഫ്റ്റ് സൈഡിലേക്കാണ് അപ്പോൾ -60 ആയിരിക്കും നമ്മുടെ ഇമേജ് ലെഫ്റ്റ് സൈഡിലാണ് ഇറ്റ്സ് -20 നമ്മുടെ ഫോക്കൽ ഡിസ്റ്റൻസ് നമ്മൾ മെഷർ ചെയ്യുന്നത് ലെഫ്റ്റ് സൈഡിലേക്കാണ് നമ്മൾ മെഷർ ചെയ്യുന്നത് -15 കൊടുക്കുക റേഡിയസ് ഓഫ് കർവേച്ചർ ഇവിടെ നിന്ന് നെഗറ്റീവ് ലെഫ്റ്റ് സൈഡിലേക്കാണ് -30 കൊടുക്കുക ഹൈറ്റ് ഓഫ് ദി ഒബ്ജക്റ്റ് നമ്മൾ മേളിലോട്ടാണ് മെഷർ ചെയ്യുന്നത് പോസിറ്റീവ് വൈ ആക്സിസ് ആണ് അപ്പോൾ അത് പോസിറ്റീവ് ആയിരിക്കും ദെൻ ഹൈറ്റ് ഓഫ് ദി ഇമേജ് താഴേക്കാണ് നമ്മൾ മെഷർ ചെയ്തിരിക്കുന്നത് ദാറ്റ് ഈസ് -4 സെന്റിമീറ്റർ ആയിരിക്കും അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ പ്രോബ്ലം ഒക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്താണ് ഇതിൻ്റെ സൈൻ നമ്മൾ കൊടുക്കുന്നത് മിറർ ഇക്വേഷനുമായി റിലേറ്റ് ചെയ്ത് രണ്ട് ക്വസ്റ്റ്യൻസ് നമുക്ക് ചെയ്ത് നോക്കാം ഇവിടെ വെൻ ആൻ ഓബ്ജക്റ്റ് ഈസ് പ്ലേസ്ഡ് ഇൻ ഫ്രണ്ട് ഓഫ് എ കോൺകേവ് മിറർ അറ്റ് എ ഡിസ്റ്റൻസ് 30 സെന്റിമീറ്റർ ഫ്രം 30 സെന്റിമീറ്റർ ഫ്രം ആൻ ഇമേജ് ഈസ് ഒബ്ടെയിൻഡ് ഓൺ എ സ്ക്രീൻ അറ്റ് എ ഡിസ്റ്റൻസ് ഓഫ് 20 സെന്റിമീറ്റർ ഫ്രം ദ മിറർ ഫൈൻഡ് ദ ലെങ്ത് ഓഫ് ദി ഫോക്കൽ ലെങ്ത് ഓഫ് ദി മിറർ എന്ത് കണ്ടുപിടിക്കുക നമ്മുടെ മിററിന്റെ ഫോക്കൽ ലെങ്ത് കണ്ടുപിടിക്കുക നമുക്ക് തരുന്നത് ആ ഓബ്ജക്റ്റ് നമ്മുടെ മിററിൽ നിന്നും എത്ര ഡിസ്റ്റൻസിലാണെന്നും ഇമേജ് എവിടെയാ ഫോം ചെയ്യുന്നത് എത്ര സെന്റിമീറ്റർ ഡിസ്റ്റൻസിലാണ് എന്ന് തരുന്നുണ്ട് ഇത് ഉപയോഗിച്ചിട്ട് ഫോക്കൽ ലെങ്ത് കണ്ടുപിടിക്കുക ഓക്കെ അപ്പൊ നമുക്ക് നോക്കാം യുവും വിയും നമ്മുടെ സൈൻ കൺവെൻഷൻ ഉപയോഗിച്ചിട്ട് നമുക്കറിയാം ലെഫ്റ്റ് സൈഡിലാണ് അപ്പോൾ എന്തൊക്കെയായിരിക്കും യുവും വിയും നെഗറ്റീവ്സ് ആയിരിക്കും അല്ലെ നമുക്ക് ഇക്വേഷൻ അറിയാം എഫ് ഈസ് ഈക്വൽ ടു യു വി പ്ലസ് യു വി ഡിവൈഡഡ് ബൈ യു പ്ലസ് വി അതിനകത്ത് നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ എഫ് ഈസ് ഈക്വൽ ടു -30 ഇൻറ്റു -20 ഡിവൈഡഡ് ബൈ -30 പ്ലസ് -20 വരും മൈനസ് ഇൻറ്റു മൈനസ് പ്ലസ് 3 × 2 = 6 രണ്ട് സീറോ ഉണ്ട് ദാറ്റ് ഈസ് 600 ഡിവൈഡഡ് ബൈ -30 -20 കൂടെ ചേർന്നിട്ട് -50 നമുക്ക് കിട്ടും രണ്ട് സീറോ ക്യാൻസൽ ചെയ്ത് പോവും അതുപോലെ 5 വെച്ചിട്ട് ക്യാൻസൽ ചെയ്താൽ -12 സെൻറ്റിമീറ്റർ ആയിരിക്കും നമ്മുടെ ഫോക്കൽ ലെങ്ത് ആയിട്ട് നമുക്ക് കിട്ടുക അപ്പോൾ തന്നിരിക്കുന്ന ആദ്യത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ -12 സെന്റിമീറ്റർ ആണ് ദെൻ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആൻ ഒബ്ജക്റ്റ് ഈസ് പ്ലേസ്ഡ് ഇൻ ഫ്രണ്ട് ഓഫ് എ കോൺകേവ് മിറർ 20 സെന്റിമീറ്റർ അവേ ഫ്രം ഇറ്റ് ഇറ്റ്സ് ഫോക്കൽ ലെങ്ത് ഈസ് 40 സെന്റിമീറ്റർ ലൊക്കേറ്റ് ദ പൊസിഷൻ ഓഫ് ദ ഇമേജ് ആൻഡ് ഇറ്റ്സ് നേച്ചർ എവിടെയാണ് നമ്മുടെ ഇമേജ് എന്ന് കണ്ടുപിടിക്കുക നമ്മുടെ വി കണ്ടുപിടിക്കാനുണ്ട് ദെൻ ഇമേജിന്റെ സ്പെഷ്യാലിറ്റീസ് എന്തൊക്കെയാണെന്ന് നോക്കാം കാരണം നമ്മുടെ സെയിം ആയിട്ടുള്ള ഇക്വേഷൻ യൂസ് ചെയ്യാം നമുക്കറിയാം കോൺകേവ് ആണ് യുവും എഫും എല്ലാം നെഗറ്റീവ്സ് ആയിരിക്കും അത് കൊടുക്കുന്നുണ്ട് നമ്മുടെ ഇക്വേഷൻ അനുസരിച്ചിട്ട് എഫ് ഈസ് ഈക്വൽ ടു അതിനകത്ത് തന്നിട്ടുണ്ട് എഫ് തന്നിട്ടുണ്ട് അല്ലെങ്കിൽ തന്നെ നമ്മൾ ഇക്വേഷൻ ഡയറക്റ്റ് ആയിട്ട് കണ്ടുപിടിക്കാൻ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ വിയുടെ ഇക്വേഷൻ ഇതിനകത്ത് നിന്ന് തന്നെ നമ്മൾ മാറ്റിയിട്ടുണ്ട് വി ആണ് വേണ്ടത് വി ഈസ് ഈക്വൽ ടു യു എഫ് ഡിവൈഡഡ് ബൈ യു മൈനസ് എഫ് ഓക്കെ നമുക്ക് നോക്കാം യു എന്ന് പറയുന്നത് -20 -40 ഡിവൈഡഡ് ബൈ -20 -40 മൈനസ് ഇൻറ്റു മൈനസ് പ്ലസ് 4 × 2 = 8 800 ഡിവൈഡഡ് ബൈ -20 -40 ദാറ്റ് ഈസ് 800 ഡിവൈഡഡ് ബൈ 20 കിട്ടും ദെൻ അത് ക്യാൻസൽ ചെയ്യുമ്പോൾ നമുക്ക് എത്രയാണ് കിട്ടുന്നത് 40 കിട്ടും അല്ലേ ദാറ്റ് ഈസ് 40 കിട്ടും 40 അപ്പോൾ ഇവിടെ നമുക്ക് കിട്ടിയിരിക്കുന്നത് വി ഈസ് ഈക്വൽ ടു 40 സെന്റിമീറ്റർ ആണ് കിട്ടിയിരിക്കുന്നത് ഇനി നമുക്കൊന്ന് നോക്കാം നമ്മുടെ ഓബ്ജക്റ്റിൻ്റെ ഇമേജ് എവിടെയാണ് ഫോം ചെയ്തിരിക്കുന്നത് അത് നോക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് നമുക്ക് കിട്ടിയിട്ടുള്ള വി എന്ത് സൈനാണെന്ന് നോക്കിയാൽ മതി എന്ത് വി ആണ് നമുക്ക് കിട്ടിയത് പോസിറ്റീവ് 40 ആണ് അല്ലേ +40 ആണ് നമുക്ക് കിട്ടിയത് അപ്പോൾ അങ്ങനെയാണെങ്കിൽ മിററിൻ്റെ ലെഫ്റ്റിലായിരിക്കുമോ റൈറ്റിലായിരിക്കുമോ ഇമേജ് ഫോം ചെയ്യുക മിററിൻ്റെ റൈറ്റ് സൈഡിലായിരിക്കും ഇമേജ് ഫോം ചെയ്യുക നമ്മൾ പഠിച്ച ആറാമത്തെ കണ്ടീഷൻ അനുസരിച്ചിട്ട് എവിടെയായിരിക്കും ഇവിടെയാണ് നമ്മൾ ഒബ്ജക്റ്റ് പ്ലേസ് ചെയ്തിരിക്കുന്നത് നമ്മുടെ എന്താണ് ഇമേജ് നമ്മുടെ മിററിന് അപ്പുറത്ത് റൈറ്റ് സൈഡിലാണ് ഫോം ചെയ്തിരിക്കുന്നത് അങ്ങനെ റൈറ്റ് സൈഡിൽ ഫോം ചെയ്യുകയാണെങ്കിൽ നമുക്കറിയാമല്ലോ നമ്മുടെ ഇമേജ് വലുതായിട്ടുള്ള എൻലാർജ് ചെയ്തിട്ടുള്ള ഒരു ഇമേജ് ആയിരിക്കും നിവർന്നതായിരിക്കും ഇറക്റ്റ് ആയിരിക്കും പിന്നെ അപ്പുറത്തെ സൈഡിൽ ഫോം ചെയ്തതുകൊണ്ട് തന്നെ അതൊരു വിർച്വൽ ഇമേജ് ആയിരിക്കും ആണല്ലോ അപ്പോൾ ഇവിടെ എൻലാർജ്ഡ് ഇറക്റ്റ്
and virtual image ആയിരിക്കും ഇവിടെ ഫോം ചെയ്തിരിക്കുന്നത് അപ്പോൾ ക്ലിയർ ആണല്ലോ ഈ ഇക്വേഷൻ ഉപയോഗിച്ചിട്ട് ചെയ്യാനുള്ള ക്വസ്റ്റ്യൻസ് ഇനി നമുക്ക് ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത് സെയിം ഇക്വേഷനിൽ തന്നെ നമുക്ക് പോകാൻ പറ്റുന്ന മറ്റൊരു ടേം ആണ് മാഗ്നിഫിക്കേഷൻ എത്രത്തോളം വലുതാക്കി അല്ലെങ്കിൽ എത്രത്തോളം ചെറുതാക്കിയാണ് കിട്ടുന്നതെന്ന് അറിയാനുള്ള ഒരു ഒരു ടേം ദാറ്റ് ഈസ് മാഗ്നിഫിക്കേഷൻ അപ്പോൾ മാഗ്നിഫിക്കേഷൻ ദാറ്റ് ഈസ് ഇക്വേഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഇമേജിന്റെ ഹൈറ്റിനെ ഒബ്ജക്റ്റിന്റെ ഹൈറ്റ് കൊണ്ട് ഡിവൈഡ് ചെയ്യുക ആ റേഷ്യോയാണ് നമ്മൾ മാഗ്നിഫിക്കേഷൻ എന്ന് പറയുന്നത് അപ്പോൾ ഇവിടെ നമുക്ക് ഇവിടെ ഒരു ഒബ്ജക്റ്റ് വെച്ചിട്ടുണ്ട് ഒരു ഇമേജ് വെച്ചിട്ടുണ്ട് ബാക്കിയെല്ലാം മാർക്ക് ചെയ്തിട്ടുണ്ട് ഇവിടെ നമുക്ക് രണ്ട് ട്രയാങ്കിൾസ് കാണാൻ പറ്റുന്നുണ്ട് ദാറ്റ് ഈസ് ഒ ബി പി എന്ന് പറയുന്ന ഒരു റൈറ്റ് ട്രയാങ്കിളും അതേപോലെ തന്നെ നമുക്ക് എം ഐ പി എന്ന് പറയുന്ന മറ്റൊരു റൈറ്റ് ട്രയാങ്കിളും കാണാൻ പറ്റുന്നുണ്ട് ഇവിടെ 90 ഡിഗ്രിയാണ് പെർപെൻഡിക്കുലർ ആയിട്ടാണ് നമ്മുടെ ഒബ്ജക്റ്റും ഇമേജും ഇരിക്കുന്നത് 90 ഡിഗ്രി ദെൻ ഇവിടെ നമ്മൾ പോളിലേക്ക് വരയ്ക്കുന്നത് കൊണ്ട് തന്നെ ഇവിടെ രണ്ടിടത്തെയും ആംഗിൾസ് ഈക്വൽ ആണ് അല്ലേ പോളിലേക്ക് ഫോം ചെയ്യുന്നത് കൊണ്ട് ഈ ആംഗിളും ഈക്വൽ ആയിരിക്കും അപ്പോൾ നമ്മൾ പഠിച്ചിട്ടുണ്ട് 90ലൊക്കെ പഠിച്ചിട്ടുണ്ട് സിമിലാരിറ്റി ആയിട്ട് ഒരു ട്രയാംഗിളിൻ്റെ രണ്ട് ആംഗിൾസ് ഈക്വൽ ആയിട്ട് വന്നാൽ ട്രയാംഗിൾസ് സിമിലർ ആയിരിക്കും കാണാൻ ഒരുപോലെ ആയിരിക്കും ആ ട്രയാംഗിൾസിൻ്റെ സൈഡ്സ് ഒരേ റേഷ്യോയിലായിരിക്കും എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട് അങ്ങനെയാണെങ്കിൽ ഈ രണ്ട് ട്രയാംഗിൾസിൻ്റെയും സൈഡ്സ് സെയിം റേഷ്യോയിലായിരിക്കും അപ്പോൾ നമുക്ക് നോക്കാം ഇവിടെ നമ്മൾ എടുക്കുന്നത് ഐ ബി ഈ ട്രയാംഗിളിൽ ഐ ബി എന്ന് പറഞ്ഞാൽ പെർപെൻഡിക്കുലർ ആയിട്ടുള്ള രണ്ട് ഹൈറ്റ്സും എടുത്തു ദാറ്റ് ഈസ് ഐ എം ബൈ ഒ ബി ഐ എം ബൈ ഒ ബി അത് ഏതിന് ഈക്വൽ ആയിരിക്കും ഐ എം ബൈ ഒ ബി അതിൻ്റെ രണ്ടാമത്തെ സൈഡായിട്ടുള്ള ഐ പിയും ഒ പിയും തമ്മിലുള്ള റേഷ്യോയ്ക്ക് ഈക്വൽ ആയിരിക്കും ഇവിടെ കണ്ടോ ഐ പി ഇവിടെയാണ് നമ്മുടെ ഈ ട്രയാംഗിളിന്റെ ബേസ് ഒ പി ആണ് അപ്പോൾ ഐ എം ബൈ ഒ ബി ഈസ് ഈക്വൽ ടു ഐ പി ഡിവൈഡഡ് ബൈ ഒ പി ഇതാണ് നമുക്കിതിനകത്ത് നിന്ന് ട്രയാംഗിൾസിൻ്റെ സൈഡ് വെച്ചിട്ട് എഴുതാൻ പറ്റുന്ന റേഷ്യോ ഇതിനകത്ത് നമുക്ക് നമ്മുടെ എച്ച് ഐയും യു ഒക്കെ നമുക്കൊന്ന് കൊടുത്തു നോക്കാം ഐ എം ഐ എം മീൻസ് നമ്മുടെ ഇമേജ് ഇമേജിൻ്റെ ഹൈറ്റ് നമുക്കറിയാം എച്ച് ഐ ആണ് അല്ലേ ഹൈറ്റ് ഓഫ് ദി ഇമേജ് ഒ ബി മീൻസ് ഒബ്ജക്റ്റിൻ്റെ ഹൈറ്റ് ആണ് ഹൈറ്റ് ഓഫ് ദി ഒബ്ജക്റ്റ് ആൻഡ് ദെൻ ഐ പി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇമേജ് നമ്മുടെ പോളിൽ നിന്നുള്ള മിററിൽ നിന്നുള്ള ഡിസ്റ്റൻസ് ആണ് ആ നമ്മൾ കൊടുക്കുന്നത് വി വെച്ചിട്ടാണ് ദാറ്റ് ഈസ് വി പിന്നെ ഒ പി ആണ് ഒ പി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒബ്ജക്റ്റും നമ്മുടെ മിററും തമ്മിലുള്ള ഡിസ്റ്റൻസ് ആണ് യു ആണ് കൊടുക്കുന്നത് ഇനി സൈനും കൂടിയിട്ട് കൊടുക്കാം ഹൈറ്റ് ഓഫ് ദി ഒബ്ജക്റ്റ് മേളിലോട്ടാണ് അത് പോസിറ്റീവ് ആയിരിക്കും ഹൈറ്റ് ഓഫ് ദി ഇമേജ് താഴേക്കാണ് അപ്പോൾ എച്ച് ഐ നെഗറ്റീവ് ആയിരിക്കും യുവും വിയും ലെഫ്റ്റ് സൈഡിലാണ് ദാഫോർ അത് നെഗറ്റീവ് ആയിരിക്കും ദെൻ ഇതിനെ നമുക്ക് എച്ച് ഐ ഡിവൈഡഡ് ബൈ എച്ച് നോട്ട് ഇത് രണ്ടും നെഗറ്റീവ്സ് ആയതുകൊണ്ട് ക്യാൻസൽ ചെയ്ത് പോയിട്ട് നമുക്ക് പോസിറ്റീവ് ആയിട്ട് കിട്ടും ദറ്റ് ഇസ് മൈനസ് എച്ച് ഐ ബൈ എച്ച് ഒ വിച്ച് ഈസ് ഈക്വൽ ടു വി ബൈ യു എന്ന് പറയുന്ന ഒരു ഇക്വേഷൻ നമുക്ക് കിട്ടും ഇനി നമ്മൾ മാഗ്നിഫിക്കേഷൻ എന്ന് പറഞ്ഞിട്ട് ഒരു ഇക്വേഷൻ നമ്മൾ പഠിച്ചിട്ടുണ്ട് എച്ച് ഐ ബൈ എച്ച് ഒ എന്ന് പഠിച്ചിട്ടുണ്ട് അല്ലേ അതും ഇതുമായിട്ട് നമ്മുടെ വിയുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് എന്തെങ്കിലും ഇക്വേഷൻ ആക്കി മാറ്റാൻ പറ്റുമോ എന്ന് നമുക്ക് നോക്കാം മാഗ്നിഫിക്കേഷൻ്റെ ഇക്വേഷൻ എച്ച് എം എച്ച് ഐ ഡിവൈഡഡ് ബൈ എച്ച് ഒ എന്നാണ് അപ്പോൾ ഇവിടെ ഇവിടെ ഞാനിപ്പോൾ ഒരു മൈനസ് കൊണ്ട് രണ്ട് സ്ഥലത്ത് മൾട്ടിപ്ലൈ ചെയ്തു എന്ന് വിചാരിക്കുക എങ്കിൽ ഇവിടെ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ഈ മൈനസും മൈനസും കൂടെ പ്ലസ് ആയിട്ട് പോകും ഇവിടെ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ഇവിടെ ഒരു മൈനസ് വരും അതായത് മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് മൈനസ് ഇൻറ്റു മൈനസ് ഇത് പോസിറ്റീവ് ആയിട്ട് പോവും ദാറ്റ് ഈസ് എച്ച് ഐ ബൈ എച്ച് നോട്ട് എന്ന് വരും ഇവിടെ മൈനസ് കൊണ്ട് ചെയ്യുമ്പോൾ നമുക്ക് മൈനസ് വി ബൈ യു എന്നും കിട്ടും അതിവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തേ എച്ച് ഐ ബൈ എച്ച് നോട്ടിന് പകരം നമുക്ക് മൈനസ് വി ബൈ യു എന്ന് കൊടുക്കാം ദാറ്റ്സ് വി ഗെറ്റ് എ ന്യൂ ഇക്വേഷൻ എം ഈസ് ഈക്വൽ ടു എച്ച് ഐ ബൈ എച്ച് നോട്ട് എച്ച് ഐ ബൈ എച്ച് ഒ ഈസ് ഈക്വൽ ടു മൈനസ് വി ബൈ യു നമുക്ക് നോക്കാം എച്ച് ഐ മീൻസ് ഹൈറ്റ് ഓഫ് ദ ഇമേജ് ഇവിടെ അവിടെ നമ്മൾ എടുത്തിരിക്കുന്നത് വി ആണ് നമ്മുടെ വി എന്ന് പറഞ്ഞാൽ എന്താണ് നമ്മുടെ ഇമേജ് തമ്മിലുള്ള ഡിസ്റ്റൻസ് ആണ് അല്ലെ മിററും ഇമേജും തമ്മിലുള്ള ഡിസ്റ്റൻസ് അപ്പോൾ ഇമേജിൻ്റെ കാര്യങ്ങൾ മുകളിൽ എഴുതുക നമ്മുടെ ഒബ്ജക്റ്റിൻ്റെ കാര്യങ്ങൾ താഴെഴുതുക അപ്പോൾ നമുക്ക് മറക്കാണ്ട് എഴുതാൻ പറ്റും ദാറ്റ് ഈസ് എം ഈസ് ഈക്വൽ ടു എച്ച് ഐ ബൈ എച്ച് നോട്ട് വിച്ച് ഈസ് ഈക്വൽ ടു മൈനസ് വി ബൈ യു ഇവിടെ നെഗറ്റീവ് സൈൻ ഇടാൻ മറക്കരുത് മാഗ്നിഫിക്കേഷനുമായി റിലേറ്റ് ചെയ്ത് ടെക്സ്റ്റ് ബുക്കിലെ ക്വസ്റ്റ്യൻസ് ആണ് ഇനി നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത് ക്വസ്റ്റ്യൻസുമായി അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം താങ്ക് യു